ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓഗസ്റ്റ് 12 മുതൽ നടന്നുവരുന്ന സ്വാതന്ത്ര്യാമൃതം 2022 NSS ക്യാമ്പിന് പരിസമാപ്തിയായി. സമാപന സമ്മേളനം നഗരസഭ വൈസ് ചെയർമാൻ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. മികച്ച സേവനം, അതിനുള്ള സന്നദ്ധത, മനസ്സെല്ലാം രൂപപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ടീമാണ് NSS ടീം എന്ന് പറയുന്നത്. അതിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജില്ലയിലെ മികച്ച ഒരു NSS ടീമാണ് ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടർച്ചയായിട്ട് ഉള്ളത്. നമ്മൾ മികച്ച കാർഷിക കൃഷി നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക എന്ന ഏറ്റവും മഹത്തായ സന്നദ്ധ സേവനം ഏറ്റെടുത്തിട്ടുണ്ട്. പ്രോഗ്രാം ഓഫീസർ EP അനീഷ് കുമാർ, PTA പ്രസിഡന്റ് KP രാമകൃഷ്ണൻ, പ്രിൻസിപ്പൽ KE ശ്രീജ, PTA വൈസ് പ്രസിഡന്റ് RK ഷൈജു, സ്റ്റാഫ് സെക്രട്ടറി സുജേഷ് ബാബു, NSS വോളണ്ടിയർ ലീഡർ PS സായന്ത് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.